ഹായ് ഹലോ അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു ഹനത് ഫാഷൻ. ലേക്കിൻ്റെ എല്ലാവരുടെയും വിശേഷങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഹെയർ അക്സസറീസ് കിറ്റ് യൂസ് ചെയ്തുകൊണ്ട് മേക്ക് ചെയ്യുന്ന വീഡിയോസാണ് ഞാൻ കുറച്ച് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അലിഗേറ്റർ ക്ലിപ്പാണ്. അപ്പോൾ ഈ ഒരു ക്ലിപ്പ് യൂസ് ചെയ്തിട്ട് നമുക്കിത് ഈ ഒരു ഡോട്ടർ റിബൺ വെച്ചിട്ട് നല്ല ഭംഗിയിലൊരു അലിഗേറ്റർ ക്ലിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഈ കിറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ അതിൽ മറന്നുപോയിട്ട്, അതായത് പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നതാണ് ഈ അലിഗേറ്റർ ക്ലിപ്പുകൾ. അപ്പോൾ ആദ്യത്തെ ശരിക്കും ആ ഒരു റേറ്റിൽ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ ഒരു അലിഗേറ്റർ ക്ലിപ്പും കൂടി ഇൻക്ലൂഡ് ചെയ്യാം. കാരണം ഈ ഒരു കിറ്റ് വാങ്ങിക്കുമ്പോൾ നമുക്ക് B7000 ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ ആവശ്യം വരുമെന്ന്, എന്താണ് അതിൻ്റെ ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കാനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒരു 4 അലിഗേറ്റർ ക്ലിപ്പ് അങ്ങനെ ആഡ് ചെയ്തിട്ടുള്ളതാണ്. അതായത് ആദ്യത്തെ കിറ്റുകളുടെ ഈ അലിഗേറ്റർ ക്ലിപ്പ് ഉണ്ടായിരുന്നില്ല, പിന്നെ ഞാനത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് വീഡിയോ നോക്കിയാൽ തന്നെ മനസ്സിലാവും അതിൻ്റെ അകത്ത് അലിഗേറ്റർ ക്ലിപ്പ് ഇല്ല. ഓക്കെ, അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ സാറ്റിൻ റിബൺ വെച്ചിട്ട് ഈ ഒരു മോഡൽ ചെയ്തിട്ടുണ്ട്. ആ അതേ സെയിം മെത്തേഡിൽ ഈ ഒരു ഓർഗൻസ റിബൺ വെച്ചിട്ടും ചെയ്യാൻ പറ്റും കേട്ടോ. കുറേ പേര് അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓർഗൻസ റിബണ് സാറ്റിൻ റിബണും വെച്ചിട്ട് സെയിം പോലെ നമുക്ക് മേക്ക് ചെയ്തെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സെയിം നമുക്ക് കുറേയൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് നമുക്ക് ഡോട്ടഡ് അല്ലെങ്കിൽ പ്രിൻറ്റ് വരുന്ന ടൈപ്പ് റിബൺ വെച്ചിട്ട് ഇത് ചെയ്യാം. പ്ലെയിൻ ആകുമ്പോൾ കുറച്ചും കൂടി സോഫ്റ്റാണ് ചെയ്യാം. ഇത് എനിക്കത് ചെയ്തെടുക്കാനൊക്കെ പറ്റും, പ്രശ്നമൊന്നുമില്ല. എന്നാലും കുറച്ചും കൂടി നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് പ്രിൻറ്റ് ഡോട്ടൊക്കെ വരുന്ന ടൈപ്പ് റിബണുകളാണ്. അപ്പോൾ ഇതേപോലത്തെ ഒരു ഫ്ലവർ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാമെന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. ഇതേപോലെ ഒരു സാറ്റിൻ റിബൺ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള വർക്ക് ഞാൻ സെയിൽ ചെയ്തിട്ടുള്ളത് 30 രൂപയ്ക്കാണ്. ഒരെണ്ണത്തിൻ്റെ റേറ്റായിട്ടോ പറയുന്നത് ഒരെണ്ണം 30 രൂപയ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. ഓർഗൻസ വെച്ചിട്ടാകുമ്പോഴേ നമുക്ക് ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്യാനായിട്ട് പറ്റും. ഇനി നിങ്ങൾക്ക് 25 രൂപയ്ക്ക് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ, നമുക്ക് നഷ്ടമൊന്നും വരത്തില്ല. ഒരു അലിഗേറ്റർ ക്ലിപ്പിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 5 രൂപയാണ്. പിന്നെ ഈ ഒരു റിബൺ ചിലപ്പോൾ നമ്മൾ 5 രൂപയുടെ റിബൺ എടുത്തിട്ടുണ്ടാവും, അത്രയും തന്നെ ആവശ്യമില്ല കേട്ടോ. പിന്നെ യൂസ് ചെയ്യുന്ന ഗ്ലൂവും എല്ലാം കൂടി കൂട്ടിയിട്ടാണെങ്കിൽ നമുക്കൊരു 10 രൂപയ്ക്ക് അകത്ത് മാത്രമേ ഈ ഒരു ഇതിൽ ചിലവ് വരത്തുള്ളൂ, അല്ലെങ്കിൽ 10 രൂപ നമുക്ക് കൂട്ടാം. പക്ഷേ 10 രൂപയും കൂടി നമുക്ക് എക്സ്ട്രാ എടുത്തുകൊണ്ട് 20 രൂപയ്ക്കോ അല്ലെങ്കിൽ 15 രൂപ എക്സ്ട്രാ എടുത്തിട്ട് 25 രൂപയ്ക്കോ 30 രൂപയ്ക്കോ ഒക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അത് നിങ്ങൾ അതിൽ വരുത്തുന്ന മോഡൽസിലെ വ്യത്യാസങ്ങൾ അനുസരിച്ചിട്ടിരിക്കുക. അതായത് ഇതേപോലെ തന്നെ ഉണ്ടാക്കണം എന്നില്ല, അതിൻ്റെ അകത്ത് ലീഫും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാം, പിപ്സ് കാര്യങ്ങളൊക്കെ വെക്കാം. അപ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആവും. ഇതിൻ്റെ അകത്ത് ഞാൻ ഈ കിറ്റിലുള്ള സംഭവങ്ങൾ മാത്രം വെച്ചിട്ട് കാണിക്കുന്നതുകൊണ്ടാണ് ഇത് മാത്രം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ അലിഗേറ്റർ ക്ലിപ്പുകൾ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലൊരു സംഭവം ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അതായത് ഒരു കുഞ്ഞു പീസ് റിബൺ എടുക്കുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ക്യാൻവാസിൽ മാത്രം ആവരുത്, ജസ്റ്റ് നമ്മൾ മേക്ക് ചെയ്തേക്കുന്ന ആ ഒരു ഇതിൽ കൂടി ഇട്ട് ചെറുതായിട്ട് കേട്ടോ സ്റ്റിച്ച് വീഴുന്ന രീതിയിൽ അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വേണം നമ്മൾ അലിഗേറ്ററിലേക്ക് ഒട്ടിച്ചു കൊടുക്കാൻ. ഞാനിപ്പോൾ ഇവിടെ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ടാണ് ക്യാൻവാസിൻ്റെ ഷീറ്റ് ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഗ്ലൂ യൂസ് ചെയ്തിട്ട് തന്നെയാണ് അലിഗേറ്ററും ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോസ് തന്നെ ലൈക്കൊക്കെ ഭയങ്കര കുറവാണ്, അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെന്നൊക്കെ ഒരുപാട് പേര് മെസ്സേജിൽ എൻ്റെ അടുത്ത് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് 3 അലിഗേറ്റർ ക്ലിപ്പുകളും കൂടി മേക്ക് ചെയ്താലേ ഈ ഒരു എന്താണ് കിറ്റ് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഇതൊക്കെ തീരും. പിന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷനാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കിയേക്കുന്ന എല്ലാ മെറ്റീരിയൽസും ആർക്കാണ് കിട്ടുക എന്നുള്ള വീഡിയോയാണ് അടുത്തത് ചെയ്യാനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 3 വീഡിയോയ്ക്കും കൂടി വെയിറ്റ് ചെയ്യാം. ഇതേ ഇതുപോലെ ഫ്ലവർ മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള, നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇത്രയേ ഉള്ളൂ, ഈസിയാണ്, സിമ്പിളാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു കിറ്റ് വാങ്ങിച്ചിട്ട് എങ്ങനെയാണ് എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ അറിയാത്ത ഒരുപാട് പേരുണ്ട്, അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ഹെൽപ്പാവും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും ടാറ്റ ബൈ ബൈ, അസ്സലാമു അലൈക്കും.